ഹായ്, ഒരു ഭാഗത്ത് ഓട്ടോക്കാരെ പ്രശംസിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വരുമ്പോൾ അതേ ഓട്ടോക്കാരെ എന്താ പറയുക പറയിപ്പിക്കാനായിട്ട് കുറെ കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാവുമല്ലോ. ഇത് പറഞ്ഞു വരുന്നത് എന്താ പറയുക, നമ്മുടെ ഒരു വിഭാഗത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ തെറ്റ് ചെയ്താൽ തന്നെ ആ ഒരു മൊത്തം, അതായത് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ബാക്കി എല്ലാവർക്കും കൂടി അതൊരു ചീത്തപ്പേരാണ്. ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചത്. കാരണം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു ഓട്ടോക്കാരനും ഒരു അതിഥി തൊഴിലാളിയും തമ്മിലുള്ള ഒരു ഇഷ്യൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല, പക്ഷേ കാണാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഇയർഫോൺ വെക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം പച്ചത്തേരെന്ന് വെച്ചാൽ പച്ചത്തേരെയാണ്. സോ ഇയർഫോൺ യൂസ് ചെയ്തു ഇയർഫോൺ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്, അത്രേ ഉള്ളൂ. ഓക്കെ. ബാക്കി കാശ് നാളെ തരാം, ബാക്കി നാളെ തരാം, ബാക്കി കാശ് നാളെ തരാം. ഇപ്പൊ എത്രയും? 400 ഇല്ലേ? ആ ബാക്കി കാലത്ത് തരാം. അവിടെ അന്ന് നീ വല്ലതും കൂടെ കംപ്ലൈന്റ് കൊടുക്കാം. നീ കാശ് നീ ഫോണത്തിലോടെ അടിച്ച് നീ തലയും പൊളിക്ക് ഞാൻ പൂറ ബിരിയാണി മോനെ, നിങ്ങൾ അമ്മനും പൊണ്ണിയുടെ പൂറ പൂറി മോനെ, പൂറ ഉണ്ടാക്കാൻ എന്നാ പൂറ പൂറ നിന്റെ അമ്മേനെ പണ്ണാൻ ബിരിയാണി മോനെ. നീ പാടാ അതിലൂടെ നാളെ പൂറ നിന്റെ അമ്മേനെ പണി പൂറി മോനെ, നിന്റെ പട്ടണങ്ങളെ പിന്നെ പൂറ പൂറി മോനെ. അന്നോട്ട് പാടാ പൂറ മതി പാമി നാളെ അമ്മേനെ പണ്ണാൻ. സംഭവം എന്താന്ന് വെച്ചാല്, ഹിന്ദിക്കാരൻ 500 രൂപ കൊടുത്തു. 500 രൂപ കൊടുത്തിട്ട് ബാക്കി എത്രയോ 400 രൂപയോ എത്രയോ കൊടുക്കണം, പക്ഷേ അങ്ങേര് മുഴുവൻ കാശ് കൊടുത്തില്ല, കുറച്ച് പൈസ കൊടുക്കാതെ ബാക്കി നാളെ തരാമെന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ എന്തായാലും എന്താ പറയുക, മറ്റേ പലചരക്ക് കടയിൽ നമ്മൾ കടം പറയുന്ന പോലെ ഓട്ടോക്കാരോട് കടം പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഓട്ടോക്കാരൻ പലചരക്കിൽ നമുക്ക് എന്തെങ്കിലും പൈസ അല്ലെങ്കിൽ ഇങ്ങോട്ട് തരാണ്ടെങ്കിൽ നാളെ നമുക്ക് വാങ്ങാം, കാരണം എന്തെങ്കിലും സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതേപോലെ വഴിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങുന്നു, എന്നിട്ട് പൈസ കൊടുക്കുന്നു, എന്നിട്ട് 500 രൂപ കൊടുത്തിട്ട് അവർ നമുക്ക് 400 രൂപ വരെ 300 രൂപ തന്നിട്ട് ബാക്കി 100 ഓട്ടോക്കാരൻ പറയണം നാളെ തരാമെന്ന് പറയുമ്പോൾ എങ്ങനെയിരിക്കും അവസ്ഥ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതിൽ ഹിന്ദിക്കാരനെ തെറ്റുകൊണ്ട് കാര്യമൊന്നുമില്ല, അതും സ്വന്തം പൈസ അവൻ അഡ്വാൻസ് ഉണ്ടാക്കിയ ആ ഒരു പൈസ തിരിച്ച് ചോദിച്ചതിനാണ് ഇത്രയും തിരി കേട്ടത്, പാവം. പക്ഷേ തിരിച്ചും 2-3 തിരികളൊക്കെ വിളിച്ചിട്ടുണ്ട് ഹിന്ദിക്കാരൻ. എന്തായാലും അവന് ഇത്രയൊന്നും കിട്ടാ പോരാ, നല്ല രീതിയിൽ തന്നെ കിട്ടണം. കാരണം നമ്മുടെ നാട്ടിലെ ഓട്ടോക്കാർ എല്ലാവരും ഞാൻ പറഞ്ഞില്ല, നല്ല നല്ല ഓട്ടോക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അറിയില്ല അവർ എവിടെയെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എപ്പോഴും ഓടി വരുന്നത് ഓട്ടോക്കാരൻ ആയിരിക്കും. ഈ കാറും ബൈക്കും ഒന്നും ഇല്ലാത്ത കാലത്ത് വരെ ഈ ഓട്ടോക്കാരെ നമുക്ക് പല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ലവരായ ഓട്ടോക്കാരുണ്ട്. എന്നാൽ ഇതുപോലുള്ള ചില എന്താ പറയുക ചില മക്കൾ കാരണം ബാക്കിയിലെ നല്ലവരായ ആൾക്കാർക്ക് കൂടി അതൊരു മോശം അല്ലെ ചീത്ത പേര് കൂടിയാണ്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, എവിടെ പോയാലും ഏത് സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ പോയാലും നിങ്ങൾക്ക് ഇതുപോലുള്ള ആൾക്കാരെ കാണാൻ പറ്റും. കാരണം ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ടൈം അവിടുത്തെ ഓട്ടോക്കാരും എല്ലാവരും അല്ല, ചില നല്ലവരായ ഓട്ടോക്കാരുണ്ട്, എന്നാൽ ഇതുപോലുള്ള ചില ഇറപ്പുകളുണ്ട്. കാരണം ഓട്ടോയിൽ കയറുമ്പോൾ ഒരു പൈസ പറയും, ഇറങ്ങുമ്പോൾ അവർ എക്സ്ട്രാ പൈസ പറയും. പക്ഷേ ആ ടൈമിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ നാടല്ലോ ഒന്നാമത്തെ കാര്യം. പക്ഷേ അവർ കൊടുക്കുന്ന പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ, അവർ പിന്നെ വേറെ എന്ത് ചെയ്യുമോ ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന പൈസ മേ ബി നമ്മൾ കൊടുത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും തന്നെ ഈ ഓൺലൈനിൽ ഓല അല്ലെങ്കിൽ ക്യാബ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് പോകുന്നത്. അതുകൊണ്ടാണ്, കാരണം അതിലൊരു നിശ്ചിതമായ പൈസ ഓൾറെഡി അവിടെ കാണിച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഓട്ടോക്കാർ പറയുന്ന പൈസ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, അവിടെ എത്രയാണോ കാണിക്കുന്നത് അതേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലുള്ള കുറേ ഇരപ്പുള്ള ഓട്ടോക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള ഓൺലൈൻ ആപ്പിലൊക്കെ ആൾക്കാർ നല്ല പോലെ എന്താ പറയുക ഡയറക്റ്റ് ഓട്ടോ വിളിക്കാതെ ഓൺലൈൻ ആപ്പ് വഴി ഇങ്ങനെ ബുക്ക് ചെയ്ത് പോകുന്നതും. സോ ഇങ്ങനെ ബുക്ക് ചെയ്യുന്നു പോകുന്ന ടൈം ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്ന ആ ഓട്ടോക്കാർക്ക് തന്നെയാണ്. കാരണം അവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം ആ ഒരു കമ്പനിയിലേക്കാണ് പോവുക. കാരണം എന്താ, ഇതുപോലെ ഓട്ടോക്കാരെ പേടിച്ചിട്ട് ആൾക്കാർ ആരും തന്നെ ഡയറക്റ്റ് ഓട്ടോ വിളിക്കുന്നില്ല, അതാണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്. എന്ന് നേരത്തെ എല്ലാ ഓട്ടോക്കാരും ചീത്തക്കാര എന്നല്ല ഇതുപോലുള്ള ആളാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതുപോലുള്ള ചില ആൾക്കാർ കാരണം ബാക്കിയുള്ള ആൾക്കു കൂടി എന്താ പറയുക അതൊരു ചീത്തപ്പേരാണ് സത്യം പറഞ്ഞാൽ. കാരണം പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് പണിയെടുക്കാൻ വരുന്നു, അവർ നമ്മുടെ നാട്ടിനെ കുറിച്ച് ചിന്തിക്കുന്ന രീതി തന്നെ മൊത്തത്തിൽ മാറും. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടെ സംസ്ഥാനത്തേക്കൊക്കെ പോയി താമസിക്കുന്ന കുറേ മലയാളികളുണ്ട്. ഇത് അവരെ കൂടി അവിടെ ബാധിക്കും ചില ടൈം. കാരണം നമ്മളിവിടെ എന്ത് ചെയ്യുന്നു അതന്നെ അവർക്ക് അവിടെ തിരിച്ചും കിട്ടും. കാരണം അതങ്ങനെയാണ്, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളത് അറിയുന്നുണ്ടാകത്തില്ല. പാവങ്ങളായ ബാക്കി ഈ നാട് വിട്ടു പോകുന്നല്ലേ, നാട് വിട്ട് വേറെ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കായിരിക്കും അത്
ആ ഒരു നിങ്ങൾ ഇവിടെ ചെയ്യുന്നതിൻ്റെ നേരെ പ്രത്യാഘാതം അവർക്കായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവുക. സോ പറഞ്ഞിരുന്നു എന്നുള്ളൂ, നിങ്ങൾ ആ പബ്ലിക് ഒപ്പീനിയൻ ചെയ്ത ആൾക്കാർക്കെതിരെ പ്രതികരിച്ചുള്ളൂ. അത് ഒരുപക്ഷെ പലരും ആ സമൂഹത്തിൽ തന്നെ പല ആൾക്കാരും നല്ല രീതിയിലാണ് കണ്ടതും എടുത്തതും ഒക്കെ, അത് ഓരോ ആളുടെ കാഴ്ചപ്പാട്. അതേപോലെ തന്നെ ഇതുപോലുള്ള ആൾക്കാർ, അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഇതുപോലുള്ള ആൾക്കാർക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. കാരണം ഇവരൊക്കെ കാരണം നല്ലവരായ നിങ്ങൾ പേരും കൂടിയാണ് മോശമാവുന്നത്. സോ ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ വന്നാലും ആ ഒരു ഓട്ടക്കാരൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പച്ച തെറിയാണ് ആ ഹിന്ദിക്കാരനെ വിളിച്ചത്. ഹിന്ദിക്കാരൻ വിളിച്ചെങ്കിലും അവസാനം എന്താ വേറെ ആരായാലും വിളിച്ചു പോകും, കാരണം അതുപോലുള്ള തെറികളാണ് വിളിച്ചത്. ഒരുപക്ഷെ ഹിന്ദിക്കാരന് മൊത്തം ആ ഒരു തെറി മനസ്സിലാവാൻ ചാൻസ് ഇല്ല. എന്തായാലും ബാക്കി നമ്മൾ സാധാരണ മലയാളികൾക്ക് എന്തായാലും മനസ്സിലാക്കാണല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹിന്ദിക്കാരൻ വിളിച്ച തെറിയുന്ന ഒന്നുമല്ല, അതിൽ കൂടുതൽ അവന് കിട്ടണം, രണ്ടെണ്ണം കൊടുക്കുന്നേ വേണം. അതുപോലുള്ള കാര്യം ചെയ്തത് അല്ലെങ്കിൽ വേറെ എന്താ പറയുക, വേറെ ഒരാളുടെ പൈസ ഏതാണ്ട് പിടിച്ചു പറിക്കുന്നതിന് തുല്യം തന്നെയാണ് ഇപ്പോൾ ആ ഓട്ടോക്കാരൻ ചെയ്തത്. സോ ഇതിനെതിരെയും നിങ്ങൾ ആ ഒരു ഓട്ടോക്കാരൻ എന്ന രീതിയിൽ നടപടി എടുത്താൽ വളരെ നന്നായിരിക്കും. ഇതിപ്പോൾ അത് നടന്നത് രണ്ടും വേറെ വേറെ സ്ഥലത്താണെങ്കിലും ബാധിക്കുന്നത് ഒരേ വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് അല്ലേ. സോ ഇത്രയും എനിക്ക് പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.